സുഗതകുമാരിയുടെ ആന എന്ന കഥ. ഒരു നഗ്നമാം കുന്നിൻ പള്ള, ചുറ്റിലും ആൾക്കാർ, തെറിവാക്കുകൾ, പണിച്ചൊല്ലുകൾ, അലർച്ചകൾ. കൊല ചെയ്തൊരു മഹാവൃക്ഷത്തിൻ നെടും ജഡം കയറാൽ കെട്ടി താങ്ങി വലിക്കും മഹാഗജം. അടി കൽപ്പന താങ്ങി ഇറക്കൽ, വീണ്ടും വീണ്ടും അടി. അമ്പരന്നൊന്നു നിന്നു പോകുന്നു, പേടിച്ചരളും കണ്ണാൽ ആന നോക്കുന്നു ചുറ്റും. തെന്നി മറിയാതിതും വലിച്ചെങ്ങനെ ഇറങ്ങേണ്ടു? അടി പിന്നെയും നിന്നു പോകുന്നു, വീണ്ടും വീണ്ടും അടി. പൊക്കിൽ തോട്ടി മുനയാൽ കൊളുത്തവേ പിടയുന്ന അത്യുച്ചത്തിലാർക്കും മഹാഗജം. കുത്തുകൾ വീണ്ടും വീണ്ടും ഏൽക്കുന്നു കാൽ, പിണഞ്ഞൊത്തിയും തുമ്പിക്കയ്യാൽ ചുറ്റിയും. വന്നെത്തിയാൽ തെറ്റുമ്പോൾ ഇടയ്ക്കിടെ താങ്ങിയും തക്കുന്നു. ഉൾത്തടം ഭാരം താങ്ങാൻ വയ്യ, വീഴുപോകും വയ്യ. ചത്തൊരാമരൻ മൂകം മൊഴികൂ, കുഞ്ഞേനിയും ചത്തിരുന്നെങ്കിൽ കാണാൻ വയ്യേനി മഹാദുഃഖം. അങ്ങനെ കുന്നിൻ ചോട്ടിലെത്തുന്നു മരം, ലോറി വന്നു നിൽക്കുന്നു, കേറ്റി വയ്ക്കണം. ചുറ്റും നോക്കി തുമ്പിക്കൈയിലുയർത്തുന്നു, പറയാൻ ശ്രമിക്കുന്നു സങ്കടമവൻ. വെള്ളം വേണം, തിരി വെള്ളം. വടിയോങ്ങുന്നു പാപ്പാൻ, തുമ്പി താഴുന്നു, കൺകളടയത്താൻ നിന്നു വിറപ്പോ കരിങ്കും. ഉച്ച ും പാത, ഉച്ചിമേൽ സൂര്യൻ തളരും മെയ്യും പേറി ആന നീങ്ങുന്നു മന്ദം. കുണ്ടിരിയേറിക്കാതം നടന്നോ വേഗം വേഗം, അമ്പലത്തിലേക്കിനി ദൂരം ഒത്തിരി ദൂരം. കുത്തുകളേറെ കൊണ്ടു വിങ്ങിയ മുൻകാലും പൊക്കിയും വച്ചും പണിപ്പെട്ടവൻ നടക്കും. രാത്രി അന്തിമാഞ്ഞിരുൾ വീണു, തിരക്കിട്ടതാ വരുന്ന അമ്പലമുറ്റത്തേക്കൊരാനയും പാപ്പാൻ താനും. പൊൻ കൊടിമരച്ചോട്ടിൽ അവനെ നിർത്തിയിടുന്നു, അവനു നെറ്റിപ്പട്ടം പൊന്നിനാൽ ചാർത്തിയിടുന്നു. എന്തിനു തന്നെ പച്ചക്കാടിന്റെ കിടാവിനെ കളിച്ചു നടക്കുമ്പോൾ വൻചതിക്കുഴി കുത്തി മറിച്ചിട്ടതും കയറിട്ടേറ്റി വലിച്ചതും. ചുരന്നോരകിടുമായി കണ്ണീരു ചൊരിഞ്ഞും തിരിഞ്ഞു നോക്കി കരഞ്ഞോടിപ്പോയി മറഞ്ഞതും. അറിയാത്തവർ ചുറ്റും വന്നെത്തി ഉന്മത്തരായി, ഇരയെ തെളിച്ചാട്ടി എങ്ങോട്ടോ പോയിരുന്നതും. പിന്നെയും തിരഞ്ഞെത്തി പേടിച്ചു പേടിച്ചും തിരഞ്ഞു. എന്തിനായി തനിക്കൊന്നും മനസ്സിലാകുന്നില്ല, സങ്കടം മാത്രം, നോവു മാത്രം, ഭയം മാത്രം. വിറയ്ക്കുന്നവൻ മാറി മാറി കാൽച്ച വിട്ടുന്നു, കണ്ടതില്ലാരും നെറ്റിപ്പട്ടത്തിൻ മറവില. കൺകളിൽ കൊടുകൂടി ചുടു